നമസ്കാരം മലയാള വാർത്തയിലേക്ക് സ്വാഗതം. ചൈനയ്ക്ക് കുടപിടിക്കുന്ന പാകിസ്ഥാന്റെ ആ നിർഗേട് വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. അതായത് ഇന്ത്യക്ക് എതിരെ യുദ്ധം ചെയ്യാനുള്ള എല്ലാ സംവിധാന സജ്ജീകരണങ്ങളും പാകിസ്ഥാൻ ചൈനയ്ക്ക് ഒരുക്കി നൽകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാന് വലിയ വില കൊടുക്കേണ്ടി വരും. ഒരുപക്ഷേ ചൈനയുമായുള്ള യുദ്ധത്തിന് മുൻപ് പാകിസ്ഥാനെ ആകും ഇന്ത്യ ആക്രമിക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൈനീസ് വ്യോമസേനയുടെ ടാങ്കർ വിമാനം പാക്കധീന കാശ്മീരിൽ ഇറങ്ങിയതോടെ ഇന്ത്യ ഈ മേഖലയിൽ ഇപ്പോൾ അതീവ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ത്യയുമായി ഒരു സംഘർഷമുണ്ടായാൽ പാക്കധീന കാശ്മീരിലെ സ്കർദു വ്യോമതാവളം പാകിസ്ഥാൻ ചൈനയ്ക്ക് കൈമാറാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ത്യ നിർണായകമായ ചില നീക്കങ്ങൾ അണിയറയിൽ നടത്തുന്നതായുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. സ്കർദു വ്യോമതാവളത്തിൽ ചൈനീസ് ടാങ്കർ വിമാനമായ IL-78 ലാൻഡ് ചെയ്തിരുന്നു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസമാണ് ഞെട്ടിച്ചുകൊണ്ട് പുറത്തുവന്നത്. അതായത് എല്ലാ ഒത്താശയും പാകിസ്ഥാൻ ചൈനയ്ക്ക് ചെയ്തു നൽകുന്നു എന്ന് വ്യക്തമാക്കപ്പെടുന്ന ആ വിവരം പുറത്തുവന്നതോടുകൂടി ഇന്ത്യയും രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. സ്കർദു വ്യോമതാവളം മേഖലയിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെയാണ്. പാകിസ്ഥാൻ നേരത്തെയും വിദേശ രാജ്യങ്ങൾക്ക് സ്വന്തം വ്യോമതാവളം ഉപയോഗിക്കുന്നതിന് അനുവാദം നൽകിയ ഒരു ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടെയാണ് ഇന്ത്യ ഈ ഒരു കാര്യം വീക്ഷിച്ചു വരുന്നത്. അമേരിക്ക പാക് സൈനിക കേന്ദ്രങ്ങൾ ഉപയോഗിച്ചാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാനെതിരെ പോരാടിയത്. അതേസമയം പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള അടുത്ത ബന്ധവും വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന ഈ ഒരു സമയത്ത് കരുതലോടെയാണ് ഇന്ത്യ നീങ്ങുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കണക്കിലെടുത്തുകൊണ്ട് പാകിസ്ഥാന്റെ സ്കർദു ചൈനയ്ക്ക് കൈമാറുന്നതിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് തന്നെയാണ് ഇന്ത്യ വീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാക് അധീന കാശ്മീരിലെ ഓരോ ചലനവും ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നുണ്ട്. സിൻജിയാങ് പ്രവിശ്യയിലെ ഇന്ത്യക്ക് സമീപമുള്ള പ്രദേശത്തേക്ക് ചൈന SU-24 യുദ്ധവിമാനങ്ങളും എത്തിച്ച ഒരു സാഹചര്യം കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. സിൻജിയാങ്ങിന് പുറമെ ടിബറ്റിലെ വ്യോമതാവളവും ഉപയോഗിക്കാൻ കഴിയുന്നത് ചൈനയ്ക്ക് വലിയ ശക്തി കൂട്ടും എന്നുള്ള ഒരു വിലയിരുത്തൽ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയാണെങ്കിലും ടിബറ്റിൽ ചൈനയ്ക്ക് നിരവധി വ്യോമതാവളങ്ങൾ ഉണ്ടെങ്കിലും മിക്കവാറും എല്ലാം 4000 അടി മുകളിലാണ് ഉള്ളത്. ഇവിടെ നിന്ന് എല്ലാ ആയുധങ്ങളും ഘടിപ്പിച്ച് പറന്നുയരാൻ സാങ്കേതികമായ ബുദ്ധിമുട്ട് കൂടി ഇന്ത്യ കണക്കാക്കപ്പെടുന്നുണ്ട്. ചൈനയുടെ പോർ വിമാനങ്ങൾ അത്തരത്തിലുള്ള ഒരു ഭീഷണി അവിടെ നേരിടുന്നുണ്ട്. അത് വസ്തുതയാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാ വ്യോമതാവളങ്ങളും പഞ്ചാബിലെയും ഹരിയാനയിലെയും സമുദ്രനിരപ്പിലുള്ള പ്രദേശങ്ങളിലാണ് ഉള്ളത്. ഇന്ത്യക്ക് ഇത് വ്യോമ മേഖലയിൽ വലിയ രീതിയിൽ മേൽക്കൈ നേടാൻ സഹായമാകുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം ഇത് ഉറപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ട് ചൈന മുൻകൂട്ടി നീങ്ങുന്നതാണോ എന്ന് ഇന്ത്യക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ കാശ്മീരിലെ വ്യോമതാവളങ്ങൾ ഉപയോഗിക്കാൻ ചൈന ശ്രമിച്ചേക്കും എന്നുള്ള സംശയം ഇന്ത്യ ഉയർത്തിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സാഹചര്യങ്ങളെയെല്ലാം പാകിസ്ഥാന്റെ നീക്കങ്ങളെയെല്ലാം ഇന്ത്യ ജാഗ്രതയോടെ വീക്ഷിക്കുന്നത്. നേരത്തെ തന്നെ പാകിസ്ഥാന കാശ്മീരിലെ ഓരോ നീക്കവും ഇന്ത്യ ജാഗ്രതയോടെ നിരീക്ഷിക്കുന്നതായിരുന്നു. അനധികൃതമായ കയ്യേറ്റം ഒഴിഞ്ഞു പോകണം എന്ന താക്കീത് നൽകിയ ഇന്ത്യ പാകിസ്ഥാന കാശ്മീരിലെ തീവ്രവാദ ക്യാമ്പുകളെയും ഇപ്പോൾ നിരീക്ഷിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ISI പിന്തുണയോടെ പാകിസ്ഥാന കാശ്മീരിൽ നടക്കുന്ന തീവ്രവാദ ക്യാമ്പുകളുടെ പൂർണ്ണ വിവരങ്ങൾ ഇതിനോടകം തന്നെ ഇന്ത്യ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന കാശ്മീരിലേക്ക് വീണ്ടും കടന്നു കയറാനുള്ള ഒരു സാധ്യതയും ഇതിനോടകം തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യ നിയന്ത്രണ രേഖയിൽ അതീവ ജാഗ്രത ഇപ്പോൾ പുലർത്തുന്നുണ്ട്. നുഴഞ്ഞു കയറ്റക്കാർക്കെതിരെ തീവ്രവാദ ക്യാമ്പുകൾക്കെതിരെയും വൻ സൈനിക നീക്കം അണിയറയിൽ ഒരുങ്ങുന്നു എന്നുള്ള വിവരമാണ് ഇന്ത്യ ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും ടിബറ്റൻ മേഖലയിൽ ഇന്ത്യയെ നേരിടാൻ ചൈനയ്ക്ക് വലിയ വെല്ലുവിളിയുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് പാകിസ്ഥാനുമായുള്ള ഈ കൂട്ടുകച്ചവടം എന്നുള്ള കാര്യം ഇന്ത്യ ഏറ്റവും കരുതലോടെ വീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ചൈനയ്ക്ക് നിരവധി വ്യോമതാവളങ്ങളുണ്ട് എങ്കിലും അത് 4000 അടി മുകളിലാണ് ഉള്ളത്. ഇവിടെ നിന്ന് എല്ലാ ആയുധങ്ങളും ഘടിപ്പിച്ചുകൊണ്ട് പറന്നുയരാനുള്ള ഒരു സാങ്കേതികമായ ബുദ്ധിമുട്ട് അത് ചൈനയ്ക്ക് എന്നും നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇന്ത്യക്കെതിരെ പൊരുതുക എന്നുള്ളത് ചൈനയെ സംബന്ധിച്ച് വളരെ ദുർഘടമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനെയും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ഈ ഒരു ഗൂഢതന്ത്രം ഇപ്പോൾ ഉപയോഗപ്പെടുത്തുന്നത്. വ്യോമ മേഖലയിൽ ഇന്ത്യക്ക് പൂർണ്ണമായും മേൽക്കൈ നൽകരുത് എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ചൈന ഇത്തരത്തിലുള്ള ഗൂഢശ്രമങ്ങൾ നടത്തിയിരിക്കുന്നത്. അതായത് ഇന്ത്യക്കെതിരെ ഒരു യുദ്ധത്തിനായി തന്നെ അവർ പടയൊരുക്കം നടത്തുന്നുണ്ടോ എന്ന സംശയങ്ങളും ഇതിനോടകം ഉയർന്നു വന്നു കഴിഞ്ഞു. എന്തായാലും ചതിയന്മാരോട് കൂട്ടുകൂടുന്ന പാകിസ്ഥാന്റെ തന്ത്രം എപ്പോഴും ഉള്ളതാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ വ്യോമതാവളങ്ങൾ മറ്റു രാജ്യങ്ങളുടെ ആവശ്യത്തിനായി സൈനികാക്രമണത്തിനാകെ ഉപയോഗിക്കാൻ പാകിസ്ഥാൻ നൽകിയിട്ടുണ്ട്. അത്തരത്തിലൊരു പാരമ്പര്യം പാകിസ്ഥാനുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് മേഖലയിലും യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യ അതിനായി തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം ചൈനീസ് വിമാനങ്ങൾക്ക് ഇറങ്ങാൻ പാകിസ്ഥാൻ അനുമതി കൊടുക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ പാകിസ്ഥാൻ കാശ്മീർ പിടിച്ചെടുക്കാനാണ് ഇന്ത്യ ലക്ഷ്യം വച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഭാഗമായി കരുതുന്ന പ്രദേശത്ത് നിന്ന് ആക്രമണത്തിന് ചൈനയെ അനുവദിക്കാൻ ഉദ്ദേശമില്ല എങ്കിൽ
പാകദീന കാശ്മീർ എന്തായാലും ഇന്ത്യ പിടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ ഒരു അനുമതി പാകിസ്ഥാൻ നൽകിയാൽ പിന്നെ പാകിസ്ഥാന്റെ കൂടി അന്ത്യമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ചൈനയുടെ പ്രശ്നങ്ങൾ അവിടെ നിർത്തിയ ശേഷം പിന്നീടുള്ള തിരിച്ചടികൾ മുഴുവൻ പാകിസ്ഥാനുള്ളതായിരിക്കും. കാരണം ആ അതിർത്തി നമ്മുടേതാണ്. അവിടെ നിന്ന് ഇന്ത്യ ആക്രമിക്കാനുള്ള ഒരു തരത്തിലുള്ള ശ്രമവും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പാകദീന കാശ്മീരിൽ ഒരു വലിയ തിരിച്ചടി ഇന്ത്യ നൽകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു ആക്രമണം ഒരു യുദ്ധം ആദ്യം പാകിസ്ഥാനുമായിട്ടാണോ എന്ന് പോലും ഇപ്പോൾ സംശയങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.